നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഫുട്ബോൾ കിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരത്തിന് അങ്ങനെ പരിക പറ്റിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം നഷ്ടമാകുമെന്നതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളും അതേപോലെ തന്നെ ഇ എസ് എല്ലിനെ കുറിച്ചുമുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ് അറിയണമെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം മറുതുക. അപ്പോൾ ഗായ്സ് നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കിടക്കാം. ഇന്നലെ നടന്ന മുംബൈ സിറ്റി എഫ് സി വേഴ്സസ് എ ടി കെ മോഹൻ ബഗാൻ മത്സരത്തിൽ 1-1 സമനില ഏറ്റുവാങ്ങി ഇരു ടീമുകളും പിരിയുകയായിരുന്നു. എന്തായാലും മികച്ച ഒരു കളി തന്നെയാണ് ഇന്നലെ ഇരു ടീമുകളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇനി അടുത്തതായിട്ട് എടുത്തു പറയാനുള്ളത്, അപ്പോൾ ഗൈസ് ഐ ലീഗ് നിർത്തിവെച്ച വിവരം നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. എന്നാലിപ്പോൾ 3rd മുതൽ 15th വരെ ഐ ലീഗ് തുടരാൻ തന്നെയാണ് ഇപ്പോൾ നീക്കം. എന്തായാലും ആരാധകർക്ക് ഇത് സന്തോഷ വാർത്ത തന്നെയാണ്. അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കിടക്കും. അടുത്ത അപ്ഡേറ്റ് എന്തെന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോൺഫറൻസ് ഉണ്ടായിരുന്നു. ആ കോൺഫറൻസിൽ താരങ്ങളെക്കുറിച്ചുള്ള ഇവൻ വുക്കമിച്ച് പറഞ്ഞതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. കൊച്ചിയിൽ ആരാധകർക്ക് മുന്നിൽ കളിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ വിജയിക്കാനാകുമെന്നിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായ ഇവാൻ വുക്കമനിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആരാധകർക്കെല്ലാം ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. വൈകാതെ തന്നെ കൊച്ചിയിൽ വെച്ച് കളികൾ നടക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡറായ അഡ്രിയൻ ലൂണ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ബയോ ബബിൾ തകർന്നെങ്കിലും ഇന്ത്യയിലേക്ക് വരാൻ ഭയമില്ലെന്നും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്ന് തന്നെയാണ് താരം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലൂണ ടീം ഇടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിന് ഉള്ള മറുപടിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. എന്തായാലും സന്തോഷ വാർത്തകയാണ്. എന്തായാലും ഒരു മിഡ്ഫീൽഡറിൻ്റെ മികച്ച പെർഫോമൻസാണ് ഈ സീസണിൽ നമുക്ക് കാണാൻ സാധിച്ചു. അടുത്തതായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരത്തിൻ്റെ ഇഞ്ചുറി അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. രാഹുൽ ഇതുവരെ ടീമിനോടൊപ്പം പരിശീലനം തുടങ്ങിയിട്ടില്ലെന്നും രാഹുൽ ഇപ്പോഴും ഫിസിയോയ്ക്കൊപ്പം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്നുമാണ് ഇവാൻ വുക്കോമിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ പി രാഹുലിന് ഇപ്പോഴും ഇഞ്ചുറി ഉണ്ടെന്ന് നമുക്ക് കരുതാം. അതുകൊണ്ട് തന്നെ താരത്തിനെ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കോഡിൽ കാണാനും സാധിക്കില്ല. ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ തന്നെ നമുക്ക് ആശംസിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. താങ്ക് യു.